അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 47-ാമത്തെ ശ്ലോകം മുതൽ 60 കൂടിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. തദാച സലിലാ തസ്മാൽ നിസൃതാവരവർണിനി ദക്ഷിണം സാലസംഗാശമൂരും ഭേജേ ശുഭാനന. അംഗേ സ്ഥിതാം സ്ത്രിയം ചാഹ മാ പൃഷ്ട്വാ കിം വരാനനെ. മമോരാവാസ്ഥിതാസി ത്വം കിമർത്ഥം ദക്ഷിണേ ശുഭേ. സാ തമാഹ വരാരോഹ യദർത്ഥം രാജസത്തമാം. സ്ഥിതാസ്മ്യംഗേ കുരു ശ്രേഷ്ഠ കാമയാനാം ഭജസ്വ മാം. താമവോച ദധോ രാജ രൂപയൗവനശാലിനീം. നാഹം പരസ്ത്രിയം കാമാദ്ഗച്ഛേയം വരവർണിനിം. സ്ഥിതാ ദക്ഷിണമൂരും മേ ത്വമാശ്ലിഷ്യ ച ഭാമിനി. അപത്യാനാം സ്നുഷാണാം ച സ്ഥാനം വിദ്ധി ശുചിസ്മിതേ. സ്നുഷാമേ ഭവ കല്യാണി ജാതേ പുത്രേതി വാഞ്ഛിതേ. ഭവിഷ്യതി ച മേ പുത്രസ്തവ പുണ്യാന്ന സംശയ. തഥേത്യുക്ത്വാ ഗതാ സാ വൈ കാമിനീ ദിവ്യദർശന. രാജാ ചാപി ഗൃഹം പ്രാപ്തശ്ചിന്തയംസ്താം സ്ത്രിയം പുനഃ. തത കാലേന കിയതാം
ജാതേ പുത്രേ പയസ്വിനി വനം ജിഗമിഷു രാജാ പുത്രം വൃത്താന്തമൂജിവാൻ വൃത്താന്തം കഥയിത്വാ തു പുനരൂചേ നിജം സുതം യദി പ്രയാതി സാ ബാല ത്വാം വനേ ചാരുഹാസിനി കാമയാനാവരാരോഹ താം ഭജേധാ മനോരമാം ന പ്രഷ്ടവ്യാ ത്വയാ കാസി മന്നിയോഗാന്നരാധിപ ധർമ്മപത്നീം ച താം കൃത്വാ ഭവിതാ ത്വം സുഖീ കില. സൂത ഉവാച ഏവം സന്ദിശ്യ തം പുത്രം ഭൂപതി പ്രീതമാനസ ദത്വാ രാജ്യശ്രിയം സർവാം വനം രാജാ വിവേശഃ തത്രാപി ച തപസ്തപ്ത്വാ സമാരാധ്യ പരാംബികാം ജഗാമസ്വർഗം രാജാസോ ദേഹം ത്യക്ത്വാ സ്വതേജസാ രാജ്യം പ്രാപ്യ മഹാതേജ ശന്തനു സാർവഭൗമികം പ്രജാ വൈ പാലയാമാസ ധർമ്മദണ്ഡോ മഹീപതി. ശ്രീ ജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവി ഭാഗവതേ ദ്വിതീയസ്കന്ധേ തൃതീയോധ്യായ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം മൂന്നാമത്തെ അധ്യായത്തിൽ 47 മുതൽ 60 കൂടിയുള്ള ശ്ലോകങ്ങളുടെ പരിഭാഷയാണ്, ഭാഷാഗാനമാണ് ഇപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ആദിത്യനെ സ്തുതിക്കവേ ഗംഗയിൽ നിന്നൊരു കന്യ പുറത്തെത്തി പ്രദീപന്റെ തുടയിൽ കേറി. സ്ത്രീയോടോതി പ്രദീപനും അനുവാദം വാങ്ങിക്കാതെ നീ എന്തിനു എൻ തുടയിൽ കയറിയെന്നും കാമിനിയാണു ഞാനെന്നും അങ്ങയെ കാമിക്കുന്നെന്നും അതിനാൽ തുടയിൽ കേറി സ്വീകരിച്ചിടൂ. രൂപയൗവനമേറും അവളോടായി രാജൻ ചൊല്ലി കാമാതുരയായ നിന്നെ സ്വീകരിക്കില്ല. എന്റെ വലത്തെ തുടയിലാണല്ലോ നീ ഇരുന്നതും മക്കൾക്കും സ്നുഷയ്ക്കുമിരിക്കാനാണ് സ്ഥാനം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പുത്രനായി കൊതിക്കുന്ന എനിക്കു മകനുണ്ടായാൽ അവനു നീ ഭാര്യയാകൂ പുണ്യത നീയും. ശരിയെന്നു പറഞ്ഞവൾ, ശരിയെന്നു പറഞ്ഞവൾ അവളെയുമോർത്തു കൊണ്ടു പ്രദീപനും കൊട്ടാരത്തിൽ തിരിച്ചെത്തിനാ. പുത്രനുണ്ടായി തരുണനാം അവനോടു പ്രദീപനോ വാനപ്രസ്ഥം ചെയ്യും മുമ്പേ വിവരം ചൊല്ലി. കാട്ടിൽ വെച്ചു എന്നെങ്കിലും ആ പെൺകുട്ടി പുഞ്ചിരിച്ചു നിന്നടുത്തു എത്തിച്ചേർന്നാൽ മമതനയാ. കാമചാരിണിയും മനോഹരാംഗിയുമായവളെ സ്വീകരിച്ചിടുവാൻ
സ്വീകരിച്ചിടണമെന്നാണെൻ്റെ കൽപ്പന. അവളാരാണെന്നു നീയും ചോദിക്കുകയേ വേണ്ടല്ലോ. അവളെ പത്നിയായി വേട്ടു സുഖിച്ചു വാഴൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, സന്തുഷ്ടനാം പ്രദീപനോ ഈ വിധത്തിൽ തൻ്റെ മകൻ ശന്തനുവിനോടായേവം നിർദ്ദേശിച്ചല്ലോ. രാജ്യശ്രീയെ പുത്രനേകി വനത്തിലേക്കായി പോയി രാജൻ ജഗദംബികയെ ആരാധിച്ചല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സ്വതേജസാൽ ദേഹത്തെയും ഉപേക്ഷിച്ചു സ്വർഗം പൂകി സ്വശക്തിയാൽ ശന്തനുവോ ചക്രവർത്തിയാ. ധർമ്മനിർവഹണത്തിലോ അതീവ ശ്രദ്ധാലുവായി ശന്തനുവാം മഹാരാജൻ രാജ്യം ഭരിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി മഹാമായേ, അമ്മേ ദേവി മഹാമായേ, അമ്മേ ദേവി മഹാമായേ, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായേ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ ചേരട്ടെ എൻ ജന്മവും. അമ്മയെ അറിയാനെന്ന അക്ഷരപൂജ ഇന്ന് 118 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 47-ാമത്തെ ശ്ലോകം മുതൽ 60 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. ഇവിടെ ശന്തനു മഹാരാജാവ് ഉണ്ടായതിനെക്കുറിച്ച് പറയുന്നു. അങ്ങനെ ആ മഹാഭിഷൻ പ്രദീപൻ്റെ പുത്രനായി ശന്തനു എന്ന പേരിൽ പിറന്നുവെന്നും ആ പ്രദീപ മഹാരാജാവ് ആദിത്യനെ സ്തുതിച്ചു എന്നും പറഞ്ഞാണ് നമ്മൾ ഇന്നലെ ഈ അക്ഷരോപാസന അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചത്. തദാച സലില തസ്മാൻ നിസൃതാവരവർണിനി ദക്ഷിണം സാലസങ്കാശമൂരുംഭേജേ ശുഭാനന. അങ്ങനെ ഈ പ്രദീപൻ ആദിത്യസ്തുതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗംഗാജലത്തിൽ നിന്ന് സലിലാ തസ്മാൽ നിസൃതാ വരവർണിനി, സുന്ദരിയായ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി
പുറത്തേക്ക് വന്നു എന്ന് മാത്രമല്ല, പ്രദീപന്റെ സാലസങ്കാശമൂരും ഭേജേ ശുഭാനന എന്നാണ്. പ്രദീപന്റെ ആ പന പോലെയുള്ള വലത്തെ തുടയിൽ ദക്ഷിണം ഊരും, വലത്തെ തുടയിൽ കയറിയിരുന്നു. മടിയിൽ കയറിയിരുന്ന അങ്കേ സ്ഥിതാം സ്ത്രീയം ചാഹ, ആ സ്ത്രീയോട് ചോദിച്ചു അദ്ദേഹം, മാ പൃഷ്ട കിം വരാനനെ, ഹേ സുന്ദരി, നീ എന്താണ് ചോദിക്കാതെ എന്തിനാണ് മമോരാവ് ആസ്ഥിതോസിത്വം കിമർത്ഥം ദക്ഷിണേ ശുഭേ, നീ എന്തിനാണ് എൻ്റെ വലത്തെ തുടയിൽ കയറിയിരുന്നത്, എൻ്റെ മടിയിൽ കയറിയിരുന്നതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, സാ തമാഹ വരാരോഹ, സുന്ദരാംഗിയായിരിക്കുന്ന ആ പെൺകുട്ടി എന്തു പറഞ്ഞു, യഥർത്ഥം രാജസത്തമ, രാജസത്തമനായിരിക്കുന്ന അദ്ദേഹത്തിനോട് പറയുകയാണ്, സ്ഥിതാസ്മ്യങ്കേ കുരുശ്രേഷ്ഠ കാമയാനാം ഭജസ്വമാം, കാമിക്കുന്നവളായതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ മടിയിൽ കയറിയിരുന്നത്, ഭജസ്വമാം, എന്നെ സ്വീകരിക്കൂ. ഇത് കേട്ടപ്പോഴോ താമവോചതോ രാജാരൂപയൗവനശാലിനിം നാഹം പരസ്ത്രീയം കാമാദ്ഗച്ഛേയം വരവർണിനിം. രൂപവും യൗവനവും എല്ലാം തികഞ്ഞിട്ടുള്ള അതിസുന്ദരിയാണ് ഈ പെൺകുട്ടി. അവളോട് രാജാവ് പറഞ്ഞു, ഞാൻ കാമാദ്ഗച്ഛേയം, കാമാധീനയായിരിക്കുന്ന സുന്ദരിയായ പരസ്ത്രീയെ പ്രാപിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. സ്ഥിതാ ദക്ഷിണമൂരും മേ ത്വമാശ്ലിഷ്യ ച ഭാമിനി അപത്യാനാം സ്നുഷാണാം ച സ്ഥാനം വിദ്ധി ശുചിസ്മിതേ. സുന്ദരി, ഹേ കാമിനി, നീ എൻ്റെ വലത്തെ തുടയിലാണ് ഇരുന്നത്. വലത്തെ തുട ആർക്കിരിക്കാനുള്ളതാണ്? അത് എൻ്റെ മക്കൾക്കും അതേപോലെ എൻ്റെ മകൻ്റെ ഭാര്യയാവുന്ന സ്നുഷാണാം ച പുത്രവധൂജനങ്ങൾക്കും ഇരിക്കാനുള്ള സ്ഥാനമാണ് എന്ന് നീ മനസ്സിലാക്കൂ. ഇനി എന്തു ചെയ്യാം? നീ എൻ്റെ മടിയിൽ വന്നിരുന്നില്ലേ, നീ എൻ്റെ മകൻ്റെ ഭാര്യയാവൂ. സ്നുഷാമേ ഭവ കല്യാണി ജാതേ പുത്രേതി വാഞ്ചിത. എനിക്കാണെങ്കിൽ കുട്ടികളിപ്പോൾ ആയിട്ടില്ല. അപ്പം എനിക്ക് പുത്രനുണ്ടാവുമ്പോൾ നീ എൻ്റെ സ്നുഷയായിട്ട് തീരുക. ഭവിഷ്യതി ചമേ പുത്രസ്തവ പുണ്യാന്ന സംശയ. നിന്റെ പുണ്യം കൊണ്ട് അതുകൊണ്ടെങ്കിലും എനിക്കൊരു പുത്രനുണ്ടാവും എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. നീ എൻ്റെ സ്നുഷയാവുക, എൻ്റെ പുത്രവധുവാവുക. എനിക്കിപ്പോൾ പുത്രനില്ല, നീ എൻ്റെ മടിയിൽ കയറിയിരുന്നത് കൊണ്ട് നീ എനിക്ക് മകൾക്ക് തുല്യമായി തീർന്നു. അപ്പം എൻ്റെ മകൻ്റെ ഭാര്യയായി, എൻ്റെ ആ പുത്രവധുവായി, സ്നുഷയായി നീ വരൂ. നിന്റെ പുണ്യം കൊണ്ട് എനിക്ക് പുത്രനുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. എന്നിട്ടോ തഥേത്യുക്ത്വാ ഗതാ സാ വൈ കാമിനി ദിവ്യദർശന. ശരി, തഥേതി ഉക്ത്വാ, ശരി എന്ന് പറഞ്ഞിട്ട്, ഗതാ സാ വൈ കാമിനി ദിവ്യദർശന, ദിവ്യദർശനയായിരിക്കുന്ന ആ കാമിനി, ആ പെൺകുട്ടി അവിടുന്ന് പോയി എന്ന് പറയുന്നു. രാജാചാപി ഗൃഹം പ്രാപ്ത ചിന്തയംസ്താം സ്ത്രീയം പുന. രാജാവ് ആ സ്ത്രീയെക്കുറിച്ച് ചിന്തിച്ചും കൊണ്ട് തന്നെ, ആ സ്ത്രീയെ ഓർത്തുകൊണ്ട് തന്നെ തൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. തതക്കാലേന കിയതാ ജാതേ പുത്രേ പയസ്വിനി വനം ജിഗമിഷു രാജ പുത്രം വൃത്താന്തമൂജിവാൻ. പുത്രനുണ്ടായി, കുറേ കാലം കഴിഞ്ഞു. ഇപ്പോൾ ആ പുത്രൻ താരുണ്യത്തിലേക്ക് എത്തി, യൗവനത്തിലേക്ക് എത്തി, തരുണനായി അല്ലെങ്കിൽ യുവാവായി. ഈ സമയത്ത് വാനപ്രസ്ഥം സ്വീകരിക്കുക, ഭഗവാനെ ഭജിക്കുക എന്ന് വിചാരിച്ച് എല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ് രാജാവ് മകനെ വിളിച്ചു. പുത്രം വൃത്താന്തമൂജിവാൻ വനം ജിഗമിഷു രാജ. വനത്തിലേക്ക് പോകാൻ പുറപ്പെട്ട ഈ രാജാവ്, അദ്ദേഹം ആ പ്രദീപൻ തൻ്റെ മകനെ വിളിച്ചു. മകൻ നേരത്തെ പറഞ്ഞു ശന്തനു അല്ലേ. വൃത്താന്തം കഥയിത്വാതു പുനരൂചേ നിജം സുതം. വൃത്താന്തം പറഞ്ഞിട്ട് മകനോട് പറഞ്ഞു, യതി പ്രയാതിസാബാല ത്വാം വനേ ചാരുഹാസിനി. കാട്ടിൽ വെച്ച് ആ പെൺകുട്ടി നിന്റെ അടുത്തേക്ക് വന്നാൽ, പുഞ്ചിരിച്ചും കൊണ്ട് ചാരുഹാസിനിയായിട്ട് നിന്റെ അടുത്തേക്ക് വന്നാൽ എന്തു ചെയ്യണം?
കാമയാന വരാരോഹ താം ഭജേധാ മനോരമാം. കാമചാരിണിയും അതിസുന്ദരമായ ശരീരഭംഗിയോടും കൂടിയുള്ള അവളെ നീ സ്വീകരിക്കണം. ന പ്രഷ്ടവ്യ ത്വയാ കാസീം അന്നിയോഗം നരാധിപ. അത് നീ ആരാണെന്ന് അവളോട് ചോദിക്കാനേ പാടില്ല എന്നതാണ് എൻ്റെ കൽപ്പന എന്നും അവിടെ പറഞ്ഞു. ധർമ്മപത്നിം ച താം കൃത്വ ഭവിതാ ത്വം സുഖീ കില. അവളെ ധർമ്മപത്നിയായിട്ട് സ്വീകരിച്ചിട്ട് സുഖമായിട്ടിരിക്കൂ. സൂതം പറയുകയാണ്, ഏവം സന്ദിശ്യതം പുത്രം ഭൂപതി പ്രീതമാനസഃ. അങ്ങനെ സന്തോഷിച്ച് പ്രീതമാനസനായിരിക്കുന്ന ആ രാജാവ് പുത്രനോട് ഇങ്ങനെ നിർദ്ദേശിക്കുകയും ചെയ്തു. ദത്വാ രാജ്യശ്രിയം സർവാം വനം രാജാ വിവേശഃ തത്രാപി ച തപസ്തപ്ത്വാ സമാരാധ്യാ പരാംബികാം. രാജ്യശ്രീ, ഐശ്വര്യം മുഴുവൻ, രാജഭരണമൊക്കെ തൻ്റെ മകനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തെ രാജാവാക്കി അഭിഷേകം ചെയ്ത് രാജാവ് വനം വിവേശ, വനത്തിലേക്ക് പോയി. തത്രാപി, അവിടെ ചെന്ന് തപസ്തപ്ത്വ, തീവ്രമായ തപസ് ചെയ്ത് സാക്ഷാൽ പരാംബികാം സമാരാധ്യ, ആ ജഗദംബികയെ അവിടെ ആരാധിച്ചു. ജഗാമ സ്വർഗം രാജാസൗ ദേഹം ത്യക്വാ സ്വതേജസ. തൻ്റെ തേജസ് കൊണ്ട് ശരീരം ഉപേക്ഷിച്ച് ആ രാജാവ് സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയുന്നു. രാജ്യം പ്രാപ്യ മഹാതേജ ശന്തനു സാർവഭൗമികം. രാജ്യത്തിൻ്റെ അധികാരിയായി മാറിയ ശന്തനു സാർവഭൗമത്വം, ആ ഭൂമിയുടെ മുഴുവൻ ആധിപത്യവും നേടി മഹാതേജസ്വിയായി. പറഞ്ഞു, പ്രജാവൈ പാലയാമാസ ധർമ്മദണ്ഡോ മഹീപതി. തൻ്റെ പ്രജകളെ അവിടെ ആ ധർമ്മനിർവഹണത്തിൽ തൽപരനായിക്കൊണ്ട് പ്രജകളെ വേണ്ട പോലെ പരിപാലിച്ചു. അദ്ദേഹം രാജ്യം ഭരിച്ചു എന്ന് പറയുന്ന 60-ാമത്തെ ശ്ലോകത്തോടുകൂടി ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായം അവിടെ പൂർത്തിയാവുന്നു. നമ്മളും ഇന്ന് ഈ അക്ഷരപൂജ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നാളെ 4-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് അനുസ്മരിക്കാൻ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായേ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു.
ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.